Hello, welcome back to my channel. ഇന്നത്തേതൊരു വ്ളോഗാണ്. അതായത് നമ്മളെ ഫാമിലി മൊത്തമായിട്ട് നമ്മൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഒമാൻ മുസണ്ടത്തിൽ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ഒരു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് പോയിട്ടുള്ള ഒരു ക്ലിപ്സാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ എല്ലാവർക്കും കാണാൻ ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് ജസ്റ്റ് ഇതിലൊന്ന് ഇൻക്ലൂഡ്. ട്രിപ്പ് പോകുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ടുള്ളത്. പിന്നെ എൻ്റെ സൗണ്ട് നല്ലോണം മാറിയിട്ടുണ്ട്, കാരണം എനിക്ക് ജലദോഷവും ചുമയും പനിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ. നമ്മൾ ട്രിപ്പ് പോകുന്നതിൻ്റെ തലേന്ന് തന്നെ എനിക്ക് നല്ല പനിയും ജലദോഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാമെന്ന് പോലും വിചാരിച്ചിട്ടുണ്ടായതാണ്. പിന്നെ ഓൾറെഡി ബുക്കിംഗ് ആയതല്ലേ എന്ന് വെച്ചിട്ടാണ് പോയത്. പിന്നെ പോയി വന്നപ്പോഴേക്കും നല്ലോണം സൈഡായി. പിന്നെ ഇപ്പോൾ ട്രിപ്പ് പോകുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലീൻ്റെ കൂടെയാണ്. എൻ്റെ ഫാമിലിയല്ല, ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണ് കുറച്ചുകൂടെ നല്ല എൻജോയ്മെൻറ്റ്. നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ട്രിപ്പിലും പോകാറുണ്ട്, നല്ല രസമാണ്. ഇങ്ങനെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ഹോൾ ഫാമിലി ആയിട്ട് ട്രിപ്പ് പോകുമ്പോൾ നല്ല രസമാണ്. ഇപ്പം നമ്മൾ പോകുന്ന ടൈം രാവിലെ ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 6 മണിക്ക് ഇറങ്ങാനാണ് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി. നമ്മൾ പോകുമ്പോൾ ഒരു 6:30 ആയിട്ടുണ്ടായിന്. ഈ ബസ്സിലിപ്പോൾ നമ്മളൊരു 40-42 ആൾക്കാരുണ്ട്. ബസ്സൊക്കെ അറേഞ്ച് ചെയ്യുന്നത് നമ്മളെ ട്രിപ്പ് കൊണ്ടുപോകുന്ന ഒരു ടീമുണ്ട്. അവർ തന്നെ നമ്മളെ ഇവിടുന്ന് പിക്ക് ചെയ്യുന്നതാണ്. മുസണ്ടം ദിബ്ബ വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെ കൂടെ കോർഡിനേറ്ററും കൂടി ഉണ്ടാവും. നമ്മൾ ക്രൂസിലെത്തണമെങ്കിൽ നമ്മളൊരു 1.5 മണിക്കൂറെങ്കിലും ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യണം. പിന്നെ ഒമാൻ ബോർഡർ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ എക്സിറ്റ് ചെയ്യണം. എക്സിറ്റ് ചെയ്യുമ്പോൾ പോലീസ് നമ്മളെ പാസ്പോർട്ടും വിസയൊക്കെ ചോദിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 2 ഡോസ് വാക്സിൻ എടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റും വേണം. ഒരു 5-6 മാസം മുമ്പ് വരെ ഇവിടെ പോകണമെങ്കിൽ PCR ടെസ്റ്റും കൂടെ വേണം. 48 മണിക്കൂറിന് മുമ്പുള്ള PCR ടെസ്റ്റ്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ പാസ്പോർട്ട്, വിസ, പിന്നെ നമ്മുടെ വാക്സിനേഷൻ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ്, അത്രയേ വേണ്ടൂ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒമാൻ വിസയൊന്നും എടുക്കണ്ട. റെസിഡൻസി വിസയാണെങ്കിലും വിസിറ്റിംഗ് വിസയാണെങ്കിലും മതി. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ എക്സിറ്റൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ക്രൂസിലേക്ക് നടന്നു പോയെന്ന്. ഇവരെല്ലാവരും എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ ബ്രദേഴ്സാണ്. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണ്, നല്ല എൻജോയ് ആണ്. ഇവിടെ ഇപ്പോൾ ട്രിപ്പിന് പോകുന്ന ബോട്ട് മാത്രമല്ല, ഫിഷിങ്ങിന് പോകുന്നതും കൂടിയുണ്ട്. ഇപ്പോൾ സമയം രാവിലെ ഒരു 9:16 ആയിട്ടുണ്ട്. കാരണം അവിടെ എക്സിറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമ്മൾ കുറേ വെയിറ്റ് ചെയ്യണം. അപ്പോൾ രാവിലെ ഫുഡൊക്കെ കഴിക്കാണ്ട് വരുന്നതാണെങ്കിൽ ഫുഡ് പാക്ക് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് ബസ്സിൽ നിന്ന് കഴിക്കാൻ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഷിപ്പിൽ കയറിയിട്ടുണ്ട്. ഇതൊരു ഡബിൾ ഡെക്കർ ഷിപ്പാണ്. പിന്നെ താഴെ മാത്രമാണ് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്, കാരണം മുകളിൽ വേറെ ആൾക്കാർ കൂടിയുണ്ട്. ഈ ട്രിപ്പിൽ തന്നെയുള്ള പുറത്തുനിന്നുള്ള ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ മുകളിലാണ്. അതുകൊണ്ട് നമ്മൾ ഫാമിലി മാത്രം ആയതുകൊണ്ട് താഴെ മാത്രം നിന്ന്. നമ്മളിത് 2ാമത്തെ പ്രാവശ്യമാണ് മുസണ്ടം ട്രിപ്പ് പോകുന്നത്. 2017 ഫസ്റ്റ് പോയിട്ടുണ്ടായത്. അപ്പോൾ ഫുൾ ഫാമിലീസൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഇതിൽ തന്നെ ഉള്ള കുറച്ച് പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ബാക്കി മൊത്തം ഫോറിനേഴ്സൊക്കെ ആയിരുന്നു. ഇപ്പോൾ പിന്നെ സമ്മർ സ്റ്റാർട്ട് ആയതുകൊണ്ടാണ് ഫോറിനേഴ്സൊന്നും ഇല്ലാത്തത്. വിൻ്ററിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഈ ചൂടത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കടലിൻ്റെ പകുതിയൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. കാരണം തുറന്നിട്ട ഏരിയ അല്ലേ. ഫുഡൊക്കെ ഇവർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലഞ്ചും ടീ ഒക്കെ ഉണ്ട്. പിന്നെ നമുക്കിഷ്ടം പോലെ വെള്ളം, ജ്യൂസ്, ഫ്രൂട്ട്സൊക്കെ കിട്ടും. അൺലിമിറ്റഡ് ഫുഡാണ്, ബഫറ്റ് സ്റ്റൈലാണ്. ഈ ട്രിപ്പിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് ഞാൻ കോർഡിനേറ്ററിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടിൻ്റെ നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ ക്ലിയർ ആയിട്ട് കേൾക്കുമെന്ന് അറിയില്ല, എന്നാലും നമുക്കൊന്ന് കേട്ട് നോക്കാം. നമ്മൾ നിലവിലുള്ളത് മുസാണ്ടം ദിബ്ബയിലാണ്. മുസാണ്ടം ദിബ്ബയിൽ പോകണമെങ്കിൽ നമുക്ക് വിസ വേണ്ട. ട്രാവൽ ഏജൻസീസ് അറേഞ്ച് ചെയ്യുന്ന ഒരു ബോർഡർ പെർമിഷൻ്റെ സഹായത്തോടുകൂടി ബോർഡർ കടന്ന് നമുക്ക് ഒമാനിൽ എത്താൻ പറ്റും. 6 മണിക്കൂർ കടലിലൂടെയുള്ള ഒരു മനോഹരമായ യാത്രയാണ്. ഈ യാത്രയിൽ നമ്മൾ സ്വിമ്മിങ്, സ്നോർക്കലിങ്, ബനാന ബോട്ട് റൈഡ്, സ്പീഡ് ബോട്ട് റൈഡ്, കേവ് വിസിറ്റ്, സ്വിമ്മിങ് അറ്റ് ബീച്ച്, കയാക്കിങ്, ഇവ ആക്ടിവിറ്റീസുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൂടാതെ ലഞ്ച്, റിഫ്രഷ്മെൻറ്റ്സ്, ടീ, കോഫി, വാട്ടർ, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇതൊക്കെ ബോട്ടിൽ സെർവ് ചെയ്യുന്നുണ്ട്. രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ 6 മണിക്കൂർ ട്രിപ്പ്. ദുബായിൽ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കൂടെ വളരെ റീസണബിളായുള്ള ഒരു കോസ്റ്റിനാണ് നമ്മൾ ചെയ്യുന്നത്. മുസാണ്ടം ടൂറിസ്റ്റ് എന്നാണ് നമ്മുടെ ഒമാൻ ഓഫീസിൻ്റെ പേര്. UAE ഓഫീസ്, അറബ് എക്സ്പെഡിഷൻ ടൂറിസ്റ്റ്. എല്ലാവരും ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ട്
ഭയങ്കര ഡാൻസിലാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നതൊന്നും ക്ലിയർ ആയിട്ട് കേൾക്കാത്തത്. എന്നാലും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓഗസ്റ്റ് ആകുമ്പോഴത്തേനും, അതായത് എബോ ഒരു 46-48 ഒക്കെ ആകുമ്പോഴത്തേനും ഓട്ടോമാറ്റിക് മെൽട്ടായി താഴേക്ക് വരും. മുകളിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ വർഷമൊക്കെ മെൽട്ടായി ഒഴുകി വന്നതിൻ്റെ കാണാം. ഇത് ഫോട്ടോ സെക്ഷനാണ്. ഫോട്ടോ എടുക്കാം, കറങ്ങി തിരിഞ്ഞ് വരും, അതൊരു വ്യൂ തന്നെ കിട്ടും. ഈ ഒരു കേവിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ആളും നമ്മുടെ കോർഡിനേറ്ററാണ്. അപ്പോൾ ഈ സ്റ്റോണ് മെൽറ്റിംഗ് സ്റ്റോൺ എന്നാണ് പറയുന്നത്. ഈ സ്റ്റോൺ ഇങ്ങനെ മെൽട്ടായിക്കൊണ്ട് വരും. 20 വർഷത്തിലൊരിക്കൽ മാത്രമേ ഇത് കാണാൻ പറ്റുന്നതാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഇതാ ഇപ്പോൾ സമയം 11 മണി ആയിട്ടുണ്ട്. 1 മണിക്കൂറത്തെ കടൽ യാത്രയ്ക്ക് ശേഷം നമ്മളെ ഷിപ്പ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ടേണിംഗ് പോയിന്റ്. കാരണം ഇവിടെ വേവ് കുറവായതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും നടക്കുന്നത്. ബനാന റൈഡ്, സ്നോർക്കെലിംഗ്, സ്പീഡ് ബോട്ട്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. അങ്ങനെ നമ്മളും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഈ ഷിപ്പിൽ തന്നെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബാത്റൂം ആണെങ്കിലും ചേഞ്ചിങ് റൂം ആണെങ്കിലും എല്ലാം ഉണ്ട്. ഇവരാണ് നമ്മുടെ ടീമിൽ നിന്ന് ഫസ്റ്റ് റൈഡ് ചെയ്തത്. ഇവർ നമ്മുടെ ഫാമിലിയൊന്നുമല്ല, ഇവർ നമ്മുടെ ടീമിൽ തന്നെ ഉണ്ടായ ടൂറിസ്റ്റാണ്. അടുത്തതായിട്ട് പോകുന്നത് നമ്മുടെ ഫാമിലിയാണ്. ഇതിലാണ് എൻ്റെ ഹസ്ബൻഡും കസിൻസൊക്കെ ഉള്ളത്. ഒരു ബനാന റൈഡിൽ 5 പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും സംഭവം അടിപൊളിയാണ്. വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. എനിക്ക് പിന്നെ സ്വിമ്മിംഗ് ഒന്നും അറിയാത്തതുകൊണ്ട് നല്ല പേടിയുണ്ടായിനി. എന്നെ നിർബന്ധിച്ച് കയറ്റിയതാണ് എല്ലാവരും. പക്ഷെ നമ്മൾ ഗേൾസിൻ്റെ വീഡിയോസൊന്നും ആരും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഫോണൊന്നും ആരും കൊണ്ടുപോയിട്ടില്ല. എനിക്ക് ഒറ്റയ്ക്ക് കയറാൻ പേടിയായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെയാണ് കയറിയിട്ടുള്ളത്. നമ്മൾ കപ്പിൾസായിട്ടാണ് കയറിയത്. കാരണം ഞാൻ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്നെ പൊക്കാൻ ആരെങ്കിലും വേണമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ എന്തായാലും നമ്മൾ ഫസ്റ്റ് വീടപാട് മാത്രമേ ജസ്റ്റ് ഒന്ന് മുങ്ങുള്ളൂ. അപ്പോൾ മൂക്കിലൊക്കെ ഒന്ന് വെള്ളം കയറും. പിന്നെ ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് എന്തായാലും താഴേക്ക് പോവില്ല. അടുത്തതായിട്ട് ഇനിയിപ്പോൾ പോകുന്നത് സ്പീഡ് ബോട്ടിലാണ്. നല്ല സ്പീഡുണ്ട്. ഇത് സ്പീഡെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് സ്പീഡാണ്. ഇതിലിപ്പോൾ പിള്ളേരൊക്കെ കയറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും കൂട്ടിയിട്ടുണ്ട്. ഇന്നും ഉണ്ട്, സുവ ഉണ്ട്, പിന്നെ നമ്മുടെ ഫാമിലിയിലത്തെ കുട്ടികളെല്ലാവരും ഉണ്ട്. ഇതാണ് നേരത്തെ നമ്മുടെ കോർഡിനേറ്റർ പറഞ്ഞിട്ടുള്ള മെൽറ്റിംഗ് സ്റ്റോണ്. ഇത് വേൾഡിൽ 2ാമതാണെന്നാണ് പറയുന്നത്. ഈ സ്റ്റോൺ ഇങ്ങനെ മെൽട്ടായിക്കൊണ്ടേ വരും എന്നാണ് പറഞ്ഞത്. സ്പീഡ് ബോട്ടിലാണ് നമ്മളിത് കാണാൻ കൊണ്ടുവന്നത്. ഇത് കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഒരു ഐലൻഡ് പോലെയുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ഇതാ ഈ ഒരു കേവ് കണ്ടതിന് ശേഷം നമ്മുടെ സ്പീഡ് ബോട്ട് തിരിച്ചു പോയത്. പിന്നെ തിരിച്ചു പോകുമ്പോൾ നല്ല സ്പീഡ് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പോകുന്നത് കിഡ്സിനൊക്കെ കളിക്കാൻ പറ്റിയിട്ടില്ല, ആഴം കുറഞ്ഞ വെള്ളത്തിലേക്കാണ്. അതൊരു ചെറിയൊരു ബീച്ച് പോലുള്ളൊരു സ്ഥലമാണ്. ഇനി കടന്ന് സിം ചെയ്ത കടന്നിട്ട് സിം ചെയ്ത ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ പോലെ ആഴം കുറവാണ്, അത്രേ ആഴക്കുള്ളൂ. പിന്നെ ഇവിടുത്തെ മണ്ണ് നല്ല വഴുക്കുണ്ട്.
മണ്ണ ആ ബീച്ചിൽ ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ലഞ്ചിൻ്റെ ടൈമായി. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഷിപ്പിലേക്ക് പോകുന്നു. ഇനിയിപ്പോൾ വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. സ്നോർക്കലിംഗ് എന്തായാലും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫുഡ് കഴിക്കലാണ്. ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കഴിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. എന്തായാലും നല്ല വിശപ്പില്ലോണ്ട് ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അല്ലാണ്ട് കഴിക്കുന്നതാണെങ്കിൽ നല്ല ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൽ റൈസ് 2 ടൈപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ, കുബൂസ്, ഹംമൂസ്, സലാഡ്, പിന്നെ നൂഡിൽസ് ഉണ്ടായിരുന്നു. 2 ഐറ്റംസ് കറി ഉണ്ടായിരുന്നു. പിന്നെ കുടിക്കാൻ ഇങ്ങനെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പെപ്സി, കോള അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഫിഷിംഗ് ആണ് ചെയ്യുന്നത്. ആർക്ക് വേണമെങ്കിലും ഫിഷിങ് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഫിഷ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. പക്ഷെ എന്താണെന്നറിയില്ല, ഫിഷിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. ആകെ 2 ഫിഷിനെ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റത്തെ ഫിഷിനെ കിട്ടി. എന്താ പേര് ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ തിരിച്ചു പോലാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് എല്ലാവരും ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. പിന്നെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ട്രിപ്പ് പോയി നോക്ക്. ഇനിയിപ്പോൾ റമദാൻ വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ട്രിപ്പൊന്നും പോയില്ലല്ലോ. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നെക്സ്റ്റ് വിൻ്റർ വന്നാലോ ഇങ്ങനെ ഒരു ട്രിപ്പ് പോയി നോക്ക്. അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.